കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പൂവത്തൂർ ചിത്രസേനൻ. കഥാരചന, കവിതാരചന, പ്രസംഗ മത്സരം എന്നിവയുടെ സംസ്ഥാന ജഡ്ജിംഗ് കമ്മിറ്റി അംഗം. ആകാശവാണിയിലെ മൊഴിയഴക് സാഹിത്യരംഗം പരിപാടിയുടെ അവതാരകൻ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കവിയരങ്ങുകളിൽ കവിതകൾ അവതരിപ്പിക്കുന്നു. പുന്നപ്പുറ വയലാർ അവാർഡ്, ആശാ മെമ്മോറിയൽ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വനസമ്പത്തും പരിസരവും പ്രകൃതിയുമാണ് കവിതയ്ക്ക് വിഷയം. വാടകയ്ക്കോരോടമുണ്ട്, വനത്തിലോ നീരുമുണ്ട്, കാകറുത്തു മെലിഞ്ഞ പെണ്ണെ കൂട്ടുപോരാമോ, നാണവൊട്ടുമറച്ചിടാനായി തോലുമില്ല, ആടയില്ല, അധികാര കൊതിയന്മാരൊക്കെയും ചീന്തി, കോട്ട കൊത്തളമൊക്കെ വാണ തമ്പുരാർ പോയേ, കല്ലുകൂട്ടി കഞ്ഞി വെച്ച കനീവിൻ്റെ നീരുറ പോയേ, കൂട്ടിനായി കൂടെ നിന്നു കുലകുത്തി മഴ വീഴ്ത്തിയ തണലു തേവിയ തരുക്കളിന്നെവിടെയോ പോയേ, ശാഖികൾക്കിന്നാട്ടമില്ല, അരും തൊട്ടിൽ കൂട്ടമില്ല, കലപിലകൾ കൂട്ടി ആടിയ വാനരരില്ല, നീരിനെന്നു നിറാമേറെ നിണത്തിൻ്റെ ചുവയുണ്ട്, നീതിയില്ല, നിയമമില്ല, വനം നീറുന്നു, നീർപക്ഷികൾ ചില്ലകളിൽ അഭയമേറുമ്പോൾ അവിടെ പുതുപത്രത്താളുകളാൽ കഴുകരെത്തുന്നു, ചായമുണ്ടി, ചിന്നമുണ്ടി, ചോരക്കോഴി, ചെറുമുണ്ടി, മരക്കൊറ്റ, കരിങ്കൊറ്റ, നീർക്കാക്ക, വലിയ നീർക്കാക്ക ഇവയെ കഴുകറാഞ്ചുന്നു, കുട്ടനാടൻ മണ്ണിനെന്ന് കൂരിരുട്ടിന് ഭയമാകുന്നേ, പുഞ്ചവയലിൽ യന്ത്രവണ്ടികൾ അഴിഞ്ഞാടുന്നു, ചിത്രശലഭം ചിറകടിച്ചിനി ആർത്തിരമ്പില്ല, ഞണ്ടു നത്തയ്ക്കാ പറക്കാൻ പിള്ളരെത്തൂല, മണ്ണുമാന്തി പടയന്ത്രം കാടിളക്കുമ്പോൾ ജരീതേയും മക്കളുമിന്നെലിമാടത്തിൽ, ഉർവിയോടലിഞ്ഞലിഞ്ഞഴുകിച്ചേരും ദുർവിധികൾ ചെകുത്താൻ്റെ മക്കളു നൽകി, കാലമേറെ കഴിയണ്ട നാടിതിൻ്റെ നിലയറ്റു, വള്ളമേന്തി നിങ്ങൾ പോകൂ കണവക്കാരാ. കാഴ്ച. ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ കഥ. വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരമ്മയുടെ കഥ. അതാണ് കാഴ്ച. ജീവിതയന്ത്രമിറക്കി റോഡിൽ പെരുകുഴി പലരൂ വെട്ടുന്നു,
പല ദേശക്കാരെന്നാലവരോ പല ദേഹം ഒരു മനമല്ലോ. ശുദ്ധജലക്കുഴി കുത്തിയൊരുക്കും പട്ടിണി മാറ്റാൻ പാവങ്ങൾ രാപകലിങ്ങനെ വേലയെടുക്കും കൂലിക്കാരാമടിമകളും. മാനവകോലം ആണിവരെന്നാൽ വീടും തറയും ഇല്ലാത്തോർ തെരുവോരത്തായി കല്ലുകൾ കൂട്ടി കഞ്ഞിയും കറിയും വയ്ക്കുന്നോ. പല രൂപക്കാർ പല ഭാവക്കാർ അവരിലൊരുവൻ മുട്ടാളൻ നെടിയ ശരീരത്തൊഴിലാളി ചെറ്റക്കുടിലിൽ ഉണ്ടിടും. ഒരു മകളും തന്നമ്മയുമായി പല നാളുകളായി കഴിയുമ്പോൾ ആഹാരത്തിനു ചാപ്പിനരികിൽ മുട്ടാളൻ അവിടെത്തുന്നു. അമ്മ വിളമ്പും ചോറും കറിയും തിണ്ണയിലായി മകളേകെ അറിയാതവരുടെ കണ്ണുകൾ ഏതോ കാമക്കൊതിയിൽ മുഴുകുന്നു. അമ്മ പറഞ്ഞു, മകളെ ഓർക്കൂ, നാടും വീടും അറിയാത്തോർ കാലം നോക്കി പെരുമാറൂ നീ, കാലക്കേടുവരുത്തരുതേ. കാലം പോയതറിഞ്ഞീല, കാറും മാരിയുമുണ്ടായി, ഓലക്കുടിലിൽ കുഞ്ഞു പിറക്കെ കരാറു തീർന്നവർ നാടുകടന്നു. പാവം കുഞ്ഞിനെ അരയിലൊതുക്കി അനാഥയായ പെൺകൊടിയും വീടുകൾ തോറും കയറിയിറങ്ങി പാത്രം കഴുകിയടുക്കിയിടെ ദീനത പൂണ്ടു കിടന്ന കിഴവി ജീവനറുത്തതറിഞ്ഞവളും. ശവദഹനത്തിനു സ്ഥലമില്ലാത്തോൾ നാടുകടന്നു അകലേക്കായി. കണ്ണിൽ നിന്നും ചുടുചോര അമ്മ കവിളിലൊലിക്കുന്നു. ജീവിതഭാരം താങ്ങാനാകാതൊരു ദിനം ഏതോ ട്രെയിനിനടിയിൽ തലയേകാനായി പാളത്തിൽ ഏങ്ങലടിച്ചു കിടന്നിടുമ്പോൾ അമ്മിഞ്ഞയ്ക്കായി കുഞ്ഞു കരഞ്ഞു. പാലുകൊടുക്കെ ചെറുവിരലവളുടെ കവിളും മെയ്യും പരതുമ്പോൾ ആർദ്രത പൂണ്ട തലോടൽ അവളുടെ മാതൃവിലാപത്തേങ്ങലുമായി. പൈതലെ പാളത്തീന്നുമകറ്റി പാലും സ്നേഹവുമേകീടേ ഏങ്ങലടിച്ചു മറഞ്ഞു കാലൻ നെടുനീളത്താൽ പാളത്തിൽ. മാറോടൊട്ടി പൈതൽ മയങ്ങി മാതാവും ആവോരത്തായി. കവിത അഘോരി. പ്രേമ നൈരാശ്യം പിടിച്ച ഒരു യുവാവ് അഘോരി സന്യാസിയാകുന്നതിന് വേണ്ടി നാടുവിട്ട് പോവുകയും അദ്ദേഹം ഗംഗാനദിയിൽ ആത്മഹത്യ ചെയ്യുന്നതുമാണ് പ്രമേയം. നിനക്കായി ഞാനും എനിക്കായി നീയും ഒരു കൂട്ടിനുള്ളിൽ കഴിഞ്ഞ കാലം. വെയിലും മഴയും തുഷാരബിന്ദുക്കളും നിറവിൻ്റെ താളസ്വരങ്ങളായി. പരിഭവമില്ല, കരിമേഘമില്ല,
പുതുനിലാവലയും പ്രശാന്തതയും പ്രണയാത്മവേളയിൽ ആനന്ദലഹരിയിൽ ഇരുവരും ഒന്നായി ലയിച്ചിടവേ ഓരോ വസന്തവും ഓരോ ദളങ്ങളായി മണ്ണിൻ്റെ മാറിൽ കൊഴിഞ്ഞു വീണു. മിത്രങ്ങൾ തൻ എതിർപ്പിൻ രവങ്ങൾ ഖഡ്ഗങ്ങളായി പതിച്ചിടുമ്പോൾ സർവം സഹിച്ചേറെ വിഷണ്ണരായി മണ്ണിൻ്റെ മാറിൽ കിടന്നു വിങ്ങി. ഒരു ദിനം ആത്മപക്ഷത്തെ അറുത്തവൾ ബാന്ധവർക്കൊപ്പം പിരിഞ്ഞു പോയി. ശോകാനുരാഗ ഭാണ്ഡങ്ങളും പേറി ചക്രവാളം തേടി യാത്രയായി. നാട് അടവി അമ്പലം പെരുവഴി നാടടവി അമ്പല പെരുവഴി തിണ്ണകൾ അന്യന്റെ ആകാംക്ഷാജനിതമായി. നാടും നഗരവും കാടും കടന്നുഗ്രകാനനാമധ്യേ അറ്റ ബന്ധങ്ങൾ തൻ തലയോട്ടിയും അറ്റബന്ധങ്ങൾ തൻ തലയോട്ടിയും നിഴലുകൾ ആടുന്ന ദ്രുതചലനങ്ങളും കീകസം ഓരോ നെരിഞ്ഞു മിന്നുന്നതും കപാലങ്ങളൊക്കെ പൊടിഞ്ഞിടും ഒച്ചയും എരിതീയിൽ എല്ലാം പൊഴിയുന്ന കാഴ്ചകൾ എരിതീയിലെല്ലാം പൊരിയുന്ന കാഴ്ചകൾ ഇവിടമാണാത്മസ്വരൂപന്റെ അമ്പലം. ഇവിടമാണിനിയുള്ള എൻ താവളം. ചിതകൾക്കു കാവലായി ഇരവും പകലും അറിയാൻ നിലാവല തള്ളി നീക്കേ ഗംഗയിൽ ഒഴുകുന്ന ആരതി ദീപവും മിഴികളിൽ പുകയുന്ന ചുടലാഗ്നിയും നിറപറയും അസ്ഥി കൂമ്പാരങ്ങളൊക്കെയും അഘോരിക്ക് തുല്യ പ്രണാമഗീതം. അന്നമേകാനായി ഗംഗാമടിത്തട്ടിൽ അഴുകിത്തൊളിഞ്ഞ ജഡമെടുക്കേ സീമന്തരേഖ അഴിഞ്ഞൊരു സുന്ദരി വെൺപട്ടിനൊപ്പം ഒഴുകിയെത്തി. കണ്ടം വരളുന്നു, കൺകളിരുളുന്നു, വിറയാർന്ന കൈകളാൽ ഏറ്റുവാങ്ങി. കുടുംബിനിയായവൾ, ബന്ധങ്ങളറ്റവൾ, സന്യാസിയെ തേടി ഹിമസാനുവിൽ ഏങ്ങി അലഞ്ഞു നടന്നൊരാ പെൺകൊടി കാൽവഴുതി ഗംഗയിൽ വീണതാണിന്നലെ. കുടുംബിനിയായവൾ, ബന്ധങ്ങളറ്റവൾ, സന്യാസിയെ തേടി ഹിമസാനുവിൽ ഏങ്ങി അലഞ്ഞു നടന്നൊരാ പെൺകൊടി കാൽവഴുതി ഗംഗയിൽ വീണതാണിന്നലെ. വിക്ടോറിയ
ക്രമവേതാളരൂപേ ജഡം പേറി അടവിയിലേക്കേകനായി മറയവേ പ്രിയയെ ആവോളം തഴുകിയും ചുംബിച്ചും ഉന്മാദ നൃത്തത്തിലാറാടി നിന്നവൻ കുണ്ഡലിനിയ തൃപ്തിപ്പെടുത്തി. വിറയാർന്ന കരവുമായി ബാബമാർക്കന്നമേകാൻ പ്രിയ ഗാത്രത്തെ ചിതയിലിട്ടു. ദിവ്യപ്രസാദമായി ഓരോരോ ഭാഗങ്ങൾ പിച്ചിയും ചീന്തിയും അർപ്പിക്കവേ അറിയാതെ പൊട്ടിക്കരഞ്ഞു പോയി സന്യാസി. അറിയാതെ പൊട്ടിക്കരഞ്ഞ സന്യാസിയെ ചുടലക്കളത്തിൽ നിന്നാട്ടിവിട്ടു. ബന്ധങ്ങളൊക്കെ മുറിഞ്ഞവൻ മുടിഞ്ഞവൻ ഗംഗാമടിത്തട്ടിൽ വിലയമായി. ബന്ധങ്ങളൊക്കെ മുടിഞ്ഞവൻ ഗംഗാമടിത്തട്ടിൽ വിലയമായി. കുഞ്ഞേ നിന്നുടെ പേരെന്ത്? പണ്ടുകാലത്ത് കർഷക തൊഴിലാളിയായിരുന്ന അവർ കുഞ്ഞുങ്ങളെ പാടത്തിൻ്റെ ചോട്ടിലുള്ള തെങ്ങിൻ്റെ അടുത്ത് കൊണ്ടുവച്ച് അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ച് ആഹാരം കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ ഒരു കാഴ്ചയാണ് ഈ കവിതയ്ക്ക് പ്രമേയം. കുഞ്ഞേ നിന്നുടെ പേരെന്ത്? ചന്ദനവല്ലി കണക്കുമെലിഞ്ഞു ചന്ദ്രിക പോലൊരു പെൺകുട്ടി കാറ്റടി തുള്ളി കാമനവോർക്കെ കാലിൽ കുസൃതി ചിരിതൂകി. ചന്ദനവല്ലി കണക്കുമെലിഞ്ഞു ചന്ദ്രിക പോലൊരു പെൺകുട്ടി കാറ്റടി തുള്ളി കാമനവോർക്കെ കാലിൽ കുസൃതി ചിരിതൂകി. ആളില്ല പുഴ പാടം പട്ടിണി പാളച്ചോറും മീനും കൂട്ടി പല പല കുടിലിൽ അന്തിയുറക്കി അമ്മ വളർത്തിയ കുഞ്ഞെ നിന്നുടെ പേരെന്ത്? കൊച്ചൊരു വട്ടിയിൽ അരി പയറുപ്പും പട്ടിണി മാറ്റാൻ പഴയൊരു കലവും മൺകട്ടകളാൽ അന്നമതൂട്ടാൻ കേരച്ചോട്ടിലിരുന്നു കിണുങ്ങിയ കുഞ്ഞേ നിന്നുടെ പേരെന്ത്? ഋതുക്കൾ മാറി വിഷു വന്നെത്തി കണി കാണാനായുടയോനും മുറ്റത്തായി 3 ജഡങ്ങൾ കത്തി അമർന്നു കിടക്കുന്നു. കണി കാണാനായി കുഞ്ഞിനിയില്ല, കുഞ്ഞേ നിന്നുടെ പേരറിയില്ല. കണി കാണാനായി കുഞ്ഞിനിയില്ല, കുഞ്ഞേ നിന്നുടെ പേരറിയില്ല. മലയാള പക്ഷി, മലയാള ഭാഷ പക്ഷിയായി കണ്ടുകൊണ്ടുള്ള ഒരു കവിത. ദ്രാവിഡഗോത്രേ ജനനം കന്നഡ തമിഴു തെലുങ്കും പുല്ലാരി കോലാമി കോത കുറുക്ക് ബ്രാഹുമിനൈകി ഗോണ്ടി സോദരരിവരെ തേടിയലഞ്ഞു മലയാള പക്ഷി. വേലയെടുത്തു മനസ്സു മടുക്കെ ജീവിത തമ്പുരുമീട്ടി ഇല്ലായ്മകളും വല്ലായ്മകളും സങ്കരമാർന്നിവ കുടിലിൽ നാടൻ പാട്ടുകൾ പാടി നടന്നതുമെന്നുടെ മലയാള പക്ഷി.
മലയാള പക്ഷി. എഴുചെറു കുഞ്ചൻ കോറിയ വരികൾ രാഗലയ ശ്രുതി ശ്രവണാമൃത കോകില കേകി ശ്രേണിയിലൂതി ശാരിക പാടിയതെന്നുടെ മലയാള പക്ഷി. അച്ഛ അമ്മ അമ്മിഞ്ഞപ്പാലാർത്തിയിലാടിപ്പാടി 1 2 3 ആയിലെഴുതി റായിൽ നിർത്തി എല്ലാം ചൊല്ലിയതെന്നുടെ മലയാള പക്ഷി. കലാലയത്തിൻ തൂണും ചുവരും ചാരി പുസ്തകതാളിൽ കത്തുകൊടുത്ത് പോടാ പോടി വാടാ വാടി മുത്തേ കരളെ ചൊല്ലി നടന്നതുമെന്നുടെ മലയാള പക്ഷി. നെടുവടി ഉടമ കയറ് ധരിച്ചു, നെടുവടി ഉടമ ചരടു ധരിച്ചു, നെടുവടി ഉടമ കതറു ധരിച്ചു, കതറിൽ പിന്നെ പലത് ധരിച്ചു. ശീതക വാതക വാഹന ജാഥയിൽ നേതാക്കന്മാർ ദീനത ധീരത കണ്ടു മടുത്തതുമെന്നുടെ മലയാള പക്ഷി. മലയാള പക്ഷി എന്നുടെ മലയാള പക്ഷി. നെടുവടി ഉടമ കതറ് ധരിച്ചു, പിന്നെ കതർ പലരു ധരിച്ചു. ശീതള വാഹനജാലയിൽ ചാരിയിരുന്ന നേതാക്കളുടെ ദീനത ധീരത കണ്ടു മടുത്തതുമെന്നുടെ മലയാള പക്ഷി. മലയാള പക്ഷി. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.